Parrot, please come. Parrot 2, come. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ബേർഡ്സ് പാർക്ക് കാണാൻ വന്നതാണ് കേട്ടോ. കേരളയിലാണ് ഈ ഒരു ബേർഡ്സ് പാർക്ക് ഉള്ളത്, കോലാലംപൂരിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻട്രൻസിലോട്ട് കിടക്കാം. റോയൽ ബേർഡ്സ് പാർക്ക് വരുന്നതിന് മുന്നേ ഇവരുടെ ഈ സൈറ്റിൽ പോയിട്ട് ഇൻഫോർമേഷനൊക്കെ കളക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതിൽ എല്ലാ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വിസിറ്റേഴ്സിൻ്റെ എൻട്രി ഫീ ഒക്കെ എത്രയെന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫോറിനേഴ്സിനും ഇവിടുത്തെ മലേഷ്യൻസിനും ഉള്ള ഫീ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ കുറേ കുറേ ഇവൻറ്റ്സ് ഉണ്ട്. അത് പ്രത്യേകം ടൈമിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഓരോ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ നമുക്ക് അവർ ഓരോ ടൈമിലാണ് അതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് സെർച്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇതെല്ലാം നോക്കുന്നതൊന്ന് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല മോളെ. ഷെയിൻഷേത്ത് പോരെ, നമുക്ക് പോവല്ലേ. ഇതിൻ്റെ ഉള്ളിൽ മയിലൊക്കെ ഉണ്ട്, അതിനൊക്കെ കാണാൻ പോവാ. പോരെ, മയിലിനൊക്കെ കാണണ്ടേ? എന്നാ പോരെ, വായോ ഷെസ. നീ ഇവിടെ വാ ഷെസ. കയറി ചെല്ലിനോട് തന്നെ ഇങ്ങനെ ഒരു ഗ്രില്ലാണ്. അത് ഇവരിങ്ങനെ ഗ്രില്ല് ചെയ്യണതിനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് പക്ഷികളായിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ സെക്യൂറായിട്ട് ഒരു ഗ്രില്ല് എഴുതിട്ട് വെച്ചിട്ടുണ്ടാവുക. കണ്ടോ തത്തമ്മനെ കണ്ടോ? ഷെസ്മോള് തത്തമ്മനെ കണ്ടോ? ഇതാ ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് കേട്ടോ അതായി പറഞ്ഞത് തത്തമ്മ. ലവ് ബേർഡ്സിനെ കണ്ടോ? ഇതാണ് കേട്ടോ ലവ് ബേർഡ്സ്. കയ്യിൽ പിടിക്കാനോ ഒരു വരില്ലേ. ഈ തത്തമ്മ വരുമോ നോക്കി നോക്കാം നമുക്ക്. പാരറ്റ് പ്ലീസ് കം. പാരറ്റ് 2, കം. അയ്യോ മോള് മയിലിനെ കണ്ടപ്പോൾ തന്നെ തത്തമ്മേന്നാട്ട് വിളിക്കണത്. ഇവിടെ ഇവർ ഈ മയിലും ഇങ്ങനെ ഫ്രീ സ്പേസ് കൂടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവർ പ്രത്യേകം കൂട്ടിലൊന്നല്ല അവർ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ. പിന്നെ മയിലുകൾ നമുക്ക് ഫോട്ടോക്ക് പോസ് ചെയ്ത് തരുന്നൊക്കെ ഉണ്ട്. നാട്ടിൽ നമുക്കിങ്ങനെ എൻ്റെ വീട്ടിൻ്റെ ഒക്കെ മുറ്റത്ത് കൂടെ മയിലുകളൊക്കെ ഇങ്ങനെ പോവുമെങ്കിലും പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാൻ അവരുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അവർ പെട്ടെന്ന് പാറും. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇവർ നമുക്ക് നന്നായിട്ട് ഫോട്ടോക്ക് പോസ് ചെയ്ത് തരുന്നും ഒക്കെ ഉണ്ട്. അവർ പേടിച്ച് പാറുന്നൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് പോസ് ചെയ്ത് തരുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഷെയ്നുനും ഷെസക്കും ഭയങ്കര പേടിയായിട്ട് അവർ എന്നെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർക്ക് മയിലാണെന്ന് കരുതി മയിലിൻ്റെ അടുത്ത് ഓടി വരാനുള്ള ഒരു ധൈര്യമൊന്നും ഇല്ല. അവർക്ക് കുറച്ച് പേടിയുണ്ട്. പക്ഷേ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അവർക്ക് നന്നായിട്ട് ഇഷ്ടമായിക്കൊണ്ട്. പക്ഷേ അവർക്ക് ഭയങ്കര പേടിയുണ്ട്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ അവരിങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. അവരെൻ്റെ അടുത്തേക്ക് വരാൻ തന്നെ കൂട്ടാക്കണില്ല. അവർ അവിടെ തന്നെ നിൽക്കുകയാണ്. മയിൽ പോട്ടെ എന്നിട്ട് വരാമെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാൻ അവരെ വിളിക്കുന്നുണ്ട്. നമ്മൾ അവരെ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. മയിലിനെ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് പീല് താഴ്ത്തും. ഇങ്ങനെ വായോ ഷേനുകുട്ടി വാ. വാ ഇനി ഷെസ്മോള് വാ. എന്തിനമ്മ കുട്ടി പേടിക്കണത്? വാ.
ഷെയ്നും ഷെസുക്കും ഭയങ്കര പേടിയായിട്ട് അവർ എൻ്റെ അടുത്ത് തന്നെ എങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് കുറേ മയിലുകളുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് പേടി മാറും. കുറച്ചെങ്ങനെ കഴിയുമ്പോൾ അവർക്ക് പേടി മാറും, കാരണം അത്രയധികം മയിലുകളുണ്ട് ഇതിനകത്ത്. അവരിങ്ങനെ ഫ്രീ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി നോക്കി എത്ര മങ്കി ഉണ്ടോ? മങ്കി അവിടെ നോക്കി കൊറേ മയിലുകൾ കണ്ടോ? നമ്മൾ ഈ ബേർഡ്സ് പാർക്കൊക്കെ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടെ വന്നിരുന്നു കേട്ടോ. ഉമ്മ ഇപ്പിയൊക്കെ ഉള്ള സമയത്താണ് വന്നിരുന്നത്. അന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു, മയിലിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ നമ്മൾ മഴ കാരണം പകുതി വെച്ചിട്ട് നിർത്തി പോവുകയാണ് ചെയ്തത്. ഇനി നമ്മൾ പോണത് കൊറ്റിനെ കാണാനാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കൊറ്റുകളുണ്ട് ഇതിനകത്ത്. കൊറ്റുകൾ ദാ ഇവിടെ ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു സ്റ്റേബിളായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നട്ടുച്ച സമയമായിക്കണം കേട്ടോ, നല്ല വെയിലുണ്ട്. ഷെയ്നും ഷെസൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിരിക്കണം. ഇതിൻ്റെ അകത്തുള്ള സ്പേസ് എന്ന് പറയുന്നത് 20.9 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ബേർഡ്സ് പാർക്ക് ഉള്ളത്. അത്രയും സ്പേസ് ഉണ്ട്. പക്ഷേ നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല തണലൊക്കെ ഉണ്ട്. നല്ല വെയിലൊക്കെ ആണെങ്കിലും ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് തന്നെ കാണാനൊക്കെ കഴിയും. നമ്മൾ കുറേ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ തന്നെ നമ്മൾ റിലാക്സ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോ സ്പേസും കാണാൻ വേണ്ടിയിട്ടും ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഷെയ്നും ഷെസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർ ഓരോ ബേർഡിനെ കാണുമ്പോൾ ഇങ്ങനെ അതിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു കളർ നോക്ക്, ചുവപ്പ് കളറിലുള്ള ഒരു കൊറ്റി കണ്ടോ. ഇത് കണ്ടോ, ഇത് തലയിൽ ഇങ്ങനെ ചുരുഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തലയിൽ പേൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ ഒരു കൊറ്റിനെ കേട്ടോ. പിന്നെ ഇവിടെ ഇതാ കുറേ കൊറ്റുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരുപാട് കൊറ്റുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷെ അവർക്കൊന്നും നമ്മളെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു പേടിയൊന്നുമില്ല. അവർ പാറി പോകുക അങ്ങനെ ഒന്നും ചെയ്യണില്ല. കൊറ്റി അത് ഇരിക്കുകയാണ്, അങ്ങനെയാണ് കൊറ്റി ഇരിക്കുക അല്ലേ? കാലും മടക്കി വെച്ചിട്ട് കണ്ടോ ഇരിക്കണത്, അങ്ങനെയാണ് കൊറ്റി ഇരിക്കുക തോന്നുന്നു. അതൊക്കെ ഷൈകാക്കൂ, ആ കൊറ്റി അങ്ങനെ ഇരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് വേണം കൊത്താന്. വേണ്ട അമ്മ എഴുതിയിരിക്കണു, തുടരുതേന്ന് എഴുതിയിരിക്കണു. ഹായ് കുറ്റി നാണാണോ? ഇതെന്താ ശൈലു? ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി കേട്ടോ, ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ ഷൈനുകുട്ടിയെ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി. അതിൻ്റെ അവിടുത്തെ കുറേ തൂവലൊക്കെ പോയിക്കണല്ലോ. ഷെയ്നും ഷെസീദ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. മീനുകൾക്കുള്ള ഭക്ഷണം നമുക്ക് ഇവിടുന്ന് തന്നെ മേടിക്കാൻ കിട്ടും. ഒരു ബോളിനകത്താക്കിയിട്ടാണ് അത് കിട്ടുക. അതിന് 1 റിങ്കിറ്റ്സ് ആണ് കേട്ടോ, ഒരു ബോളിന് 1 റിങ്കിറ്റ്സ് ആണ്. അപ്പം നമുക്ക് അത് ഇവിടുന്ന് തന്നെ മേടിക്കാൻ കിട്ടും. കുട്ടികളും ഹാപ്പി ആവും, പിന്നെ മീനുകളും ഹാപ്പി ആവും. അത് കാണുമ്പോൾ നമുക്കും ഹാപ്പിയാണ്. ഓരോന്നീ ചേട്ടോ 1 by 1. വാ ഈ ഒരു പക്ഷിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അത് മയിലിൻ്റെ മാതിരി തന്നെ, അതിൻ്റെ തലയിലൊക്കെ മയിലിൻ്റെ മാതിരി തന്നെ പൂവൊക്കെ ഉണ്ട്. ഇത് പിന്നെ മലമുഴക്കി വേഴാമ്പൽ നമ്മൾക്ക് അറിയണതാണ്. ഇത് യമു ആണ് തോന്നുന്നു, എനിക്ക് കണ്ടിട്ട് യമുവിൻ്റെ ഒക്കെ മാതിരിയുണ്ട്. യമു തന്നെയാണ് എന്നാ തോന്നുന്നത്. എന്തിനാ പേടിക്കണത്?
ഷെസമോൾ ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഓൾ ഒറ്റയ്ക്ക് ഇരുത്തിയതാണ്. പക്ഷേ ഓളെ ചുറ്റുപുറം കണ്ടില്ലേ, 2 കുറ്റിയും പിന്നെ ഒരു പക്ഷിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും. കാരണം ഓൾക്ക് ഭയങ്കരമായിട്ട് പേടിയായിക്കണു. ഇതൊരു സൈസ് കമ്പാരിസൺ ബോർഡാണ് കേട്ടോ. അതിൽ മനുഷ്യനും പക്ഷികളും തമ്മിലുള്ള സൈസ് കമ്പാരിസൺ ആണ് അവരിവിടെ കാണിച്ചു തരുന്നത്. അവിടെ കണ്ടോ ആ കൊച്ചി, അത് വെക്കൊന്നുമില്ലടാ. ഒരുപാട് ബേർഡ്സ് ഇനിയും ഉണ്ട് കേട്ടോ. പക്ഷെ അവരൊക്കെ കൂട്ടിനകത്തൊക്കെയാണ്, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാതിരുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. സീ യു ഓൺ നെക്സ്റ്റ് വീഡിയോ.